മാങ്ങ വെച്ചിട്ട് നമ്മൾ പലതരം ഐറ്റങ്ങൾ ചെയ്തെടുക്കാറുണ്ടല്ലേ. ഇന്ന് നമ്മൾ വെറും 3 ചേരുവ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയൊരു മാങ്ങ വെച്ചിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയായിരിക്കും കേട്ടോ അത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ തൈരൊന്ന് നമ്മൾ അതിലെ വെള്ളം കളഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ 2 പാക്ക് തൈരാണ് എടുക്കുന്നത്. നമ്മൾ സാധാരണ തൈരാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് നമ്മുടെ യോഗേർട്ട് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അത് കുറച്ചുകൂടെ കട്ടിയായിരിക്കും. ഈ തൈരിലുള്ള പോലെ അത്ര വെള്ളം ഉണ്ടാവില്ല. അത് നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടി വരില്ല. അങ്ങനെ ആകുമ്പോൾ കുറച്ച് തന്നെ എടുത്താൽ മതി. 2 കപ്പ് എടുത്താൽ മതിയാവും. ഇത് നമ്മൾ 2 പാക്ക് എടുക്കേണ്ടി വരും ഈ ഒരു ക്വാണ്ടിറ്റി കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാനിവിടെ തൈര് 2 പാക്ക് ഇതുപോലെ ഒരു തുണിയിലേക്ക് മാറ്റിയിട്ട് ആദ്യത്തെ വെള്ളം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. തൈരായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെയിറ്റ് വെച്ചിട്ട് വേണം ഇതിലെ വെള്ളം കംപ്ലീറ്റ് പോക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂറോളം ഇതുപോലെ ഈ ഒരു തൈരിനെ ഇങ്ങനെ വെക്കേണ്ടി വരും. എന്നാലാണ് ഇതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടുള്ളൂ കേട്ടോ. യോഗേർട്ടാണെങ്കിൽ നമുക്ക് 2 കപ്പ് എടുത്താൽ മതി. ഈ ഒരു 2 പാക്കിൻ്റെ അളവൊന്നും വേണ്ട. തൈര് യോഗേർട്ടിനെക്കാളും കുറച്ച് പുളി കൂടുതലായിരിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. യോഗേർട്ടാണെങ്കിൽ ഇത്രയും പുളി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ തൈര് ഇങ്ങനെ ചെയ്യുമ്പോഴും അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. തൈര് കിട്ടുന്നവർക്ക് തൈര് എടുക്കാം, അതല്ലെങ്കിൽ യോഗേർട്ട് കിട്ടുന്നവർക്ക് അതെടുക്കാം കേട്ടോ. നമ്മളിത് 2 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഈ രീതിക്കായിരിക്കും ഉണ്ടാവുക. അതായത് കംപ്ലീറ്റ് ഇതിലെ വെള്ളവും പോയിട്ട് ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. നമ്മളിവിടെ 1 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാങ്ങ പുളിയുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു 1/4 കപ്പ് വരെയൊക്കെ നിങ്ങൾക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒട്ടും വെള്ളം കൂട്ടാതെ അരച്ചെടുത്ത മാങ്ങയുടെ പൾപ്പാണ് 1.5 കപ്പോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഏലക്ക പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നില്ല, നിർബന്ധം ഇല്ലാത്തൊരു കാര്യമാണ് ഇത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാനിലയുടെ എസൻസ് ചേർക്കുന്നവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മാങ്ങയുടെ കംപ്ലീറ്റ് ഈ മാങ്ങയുടെ രുചി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് മാങ്ങൻ്റെ എസൻസ് നമുക്ക് കിട്ടും. അത് ഒഴിക്കുന്നവർക്ക് അത് ഒഴിക്കുക കേട്ടോ. ഞാൻ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിത് മിക്സിയിലിട്ട് ഒന്നൊന്ന് കറക്കി എടുക്കുമ്പോഴേക്കും ഇത് നല്ല പോലെ അരഞ്ഞ് അതുപോലെ കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കളർ ചേർക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മാങ്ങയും അതുപോലെ ഇതൊക്കെ കൂട്ടി അടിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ. ഇതിലും കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. വെറുതെ നമ്മൾ ചെയ്യുമ്പോൾ, കാരണം നമ്മളിത് വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നു എന്ന് മാത്രം. എന്നിട്ട് ഞാൻ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഒഴിക്കുന്നത് അതിലേക്ക് ഒന്നെങ്കിൽ നിങ്ങൾ നെയ്യൊന്ന് പുരട്ടി കൊടുക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ ബട്ടർ പേപ്പർ ഒന്ന് താഴെ വിരിച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്കത് ഡിമോൾഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. കുറച്ചൊരു കട്ടിക്കായിരിക്കും ഉണ്ടാവുക. എന്നാൽ മാത്രമേ ഇത് നല്ലപോലെ സെറ്റായി കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് മൂടി വെച്ചതിന് ശേഷം ഒരു 25 മിനിറ്റോളം നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. അത് ആവി വന്നതിന് ശേഷം 25 മിനിറ്റാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ 25 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല പോലെ അങ്ങ് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. നല്ല പോലെ സെറ്റായി എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗം ഒന്ന് തൊട്ട് നോക്കി കൊടുത്താൽ മതി. ആ തൊട്ട് നോക്കുന്ന സമയത്ത് തന്നെ അത് ഇങ്ങനെ മുകൾ ഭാഗം നല്ല സെറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും. ഇനി നമ്മളിത് ചെയ്യുന്നത് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതിന് മുൻപ് നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 3 മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഡിമോൾഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്നൊന്ന് തട്ടി കൊടുത്താൽ തന്നെ ഇത് പോന്നോളും. പിന്നെ ഇതിൻ്റെ താഴെ നമ്മൾ ബട്ടർ പേപ്പർ വിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നമ്മൾ ഇതുപോലെ എടുക്കുക കേട്ടോ. വീട്ടിൽ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ നമുക്ക് പിന്നെ ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അതല്ല നമ്മൾ പാർട്ടിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിതുപോലെ മാങ്ങയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് മാറ്റിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ് ഇത്. നിങ്ങൾക്ക് ഇതുപോലെ കഴിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ നമ്മൾ സെർവ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. എല്ലാവരും തയ്യാറാക്കി നോക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ഒരു വീഡിയോക്ക് ലൈക്കും ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.